ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് നെറ്റ്വർക്ക് കേബിൾ എങ്ങനെ ഗ്രിംപ് ചെയ്യാം, അതെങ്ങനെയാണ് ഗ്രിംപ് ചെയ്ത കേബിൾ നമ്മളെ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഇത് കേബിൾ ചെക്കറാണ്, ചെക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീനാണ്. ഇതാണ് പാച്ച് കേബിൾ, നെറ്റ്വർക്കിന് ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെയാണ് ഗ്രിംപിങ് ചെയ്യുന്നത്. ഗ്രിംപ് ചെയ്യാൻ വേണ്ട ടൂൾസുകളാണിത്. നമുക്ക് നെറ്റ്വർക്ക് കേബിൾ ഗ്രിംപ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിൾ റിമൂവറാണ്. നമ്മളെ സ്ലീവ് റിമൂവ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. സ്ലീവ് റിമൂവറാണിത്. ഇത് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കട്ടർ. ഇതാണ് ഗ്രിംപിങ് ടൂള്. ഇതിൽ വെച്ചിട്ടാണ് നെറ്റ്വർക്ക് RJ45 കണക്ടറാണ്. ഇത് ഇതിനകത്ത് വെച്ചിട്ട് പ്രസ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രിംപ് ചെയ്തിട്ടുള്ള കേബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതാണ് കേബിൾ ചെക്കർ. ഓക്കെ, ഇതിനകത്ത് ടെലിഫോൺ കേബിളും ചെക്ക് ചെയ്യാം. RJ11 കാണാം, RJ45 കാണാം. RJ45 കണക്ടറിനകത്ത് സോക്കറ്റിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ നെറ്റ്വർക്ക് കേബിളുകൾ ചെക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് സ്കാന് കാണാം, സ്കാനിനുള്ള ടെസ്റ്റ് എന്നും കാണാം. ഈ ടെസ്റ്റിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് ഡാറ്റ സെൻഡ് ചെയ്യും, 1, 2 എന്നുള്ളതിൽ. ആ ഡാറ്റ സെൻഡ് ചെയ്യുന്ന ഡാറ്റ ഇതിനകത്ത് റിസീവ് ആവുന്നുണ്ടോ നോക്കുകയാണ് ചെയ്യൽ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ കേബിളിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കണക്ട് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടുന്ന് ഡാറ്റ സെൻഡ് ചെയ്യുന്നത് 2, 4, 5, 6, 7. അതുപോലെ ഇവിടെ റിസീവ് ആവുന്നതും കാണാം നമുക്ക്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ കേബിൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഈ ബ്ലിങ്ക് ചെയ്യുന്ന കത്തിക്കൊണ്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ സ്കാൻ എന്നുള്ളതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ കേബിൾ ചെക്ക് ചെയ്യുന്നത്. നമുക്കറിയാം കേബിളുകൾ Cat 5, Cat 5E, Cat 6, Cat 6A, Cat 7 പല കാറ്റഗറിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. കേബിളുകൾ എന്താ സംഭവം എന്ന് വെച്ചാൽ Cat 5 എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള സ്പീഡ്, ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്ന സ്പീഡിനെയാണ് ഇതിനകത്ത് ഡാറ്റ സെൻഡ് ചെയ്യാൻ പറ്റും. അതിന് അപേക്ഷിച്ചാണ് ഇതിൻ്റെ നമ്മൾ കാറ്റഗറിയിലേക്ക് തിരിച്ചിട്ടുള്ളത്. Cat 5 എന്ന് പറയുന്നത് Cat 5 ആകുമ്പോൾ നമുക്ക് 100 MB മാത്രമേ സെൻഡ് ചെയ്യുള്ളൂ, ഒരു 100 മീറ്റർ വരെ. Cat 5E ആണെങ്കിൽ 1 GB സെൻഡ് ചെയ്യും, 100 മീറ്റർ. Cat 6 ആകുമ്പോൾ 10 GB സെൻഡ് ചെയ്യും. അപ്പോൾ Cat 5 വരുന്നത് 100 MB ആണ്. 100 Mbps 100 മീറ്റർ വരെ സെൻഡ് ചെയ്യും. അതുപോലെ Cat 5യിൽ 1 GB 100 മീറ്റർ വരെ സെൻഡ് ചെയ്യും. Cat 6 ആണെങ്കിൽ 10 GB 55 മീറ്റർ വരെയാണ് സെൻഡ് ചെയ്യുന്നത്. അതിനകത്ത് 250 MHz വരുന്നുണ്ട്. പിന്നെ Cat 6A എന്ന് പറഞ്ഞ ഇതിനകത്ത് 10 GB 100 മീറ്റർ വരെ നമുക്ക് ഡാറ്റ സെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ Cat 7 10 GB 100 മീറ്ററും പിന്നെ അതിനകത്ത് 600 MHz ആണ് വരുന്നത്. ആ രീതിയിലാണ് നമ്മൾ കേബിളിൻ്റെ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുള്ളത്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് Cat 6 ആണ്. Cat 6 എങ്ങനെയാണ് നമ്മൾ ഗ്രിംപിങ് ചെയ്യുന്നത് നോക്കാം. അതിന് ഗ്രിംപിങ് നമ്മൾ 3 ടൈപ്പായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിൽ സ്ട്രെയിറ്റ് ത്രൂ, ക്രോസ് ഓവർ, റോൾ ഓവർ എന്നിങ്ങനെയാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. അതിൽ സ്ട്രെയിറ്റ് ത്രൂ നമ്മൾ ശരിക്കും യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ PC-ന്ന് സ്വിച്ച് ടു റൗട്ടർ, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിവൈസുകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രെയിറ്റ് ത്രൂ യൂസ് ചെയ്യുന്നത്. ക്രോസ് ഓവർ നമ്മൾ യൂസ് ചെയ്യുന്നത് സെയിം ഡിവൈസുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന്, അതായത് PC ടു PC, സ്വിച്ച് ടു സ്വിച്ച്, റൗട്ടർ ടു റൗട്ടറൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രോസ് ഓവർ ഉപയോഗിക്കുന്നത്. റോൾ ഓവർ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് PC ടു റൗട്ടർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യൽ സ്ട്രെയിറ്റ് ത്രൂ ആണ്. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ത്രൂ എങ്ങനെയാണ് ഗ്രിംപിങ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് നമ്മൾ ഇവിടെ ഒരു കേബിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്ലീവ് റിമൂവർ. ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് റിമൂവ് ചെയ്യുന്നത്. അതിന് ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ, എന്നിട്ട് ആ ഭാഗം ചെയ്യുന്നത്. എന്നിട്ട് ഇതിനകത്ത് കാണുന്ന ഈ ട്വിസ്റ്റഡ് ആയിട്ടുള്ള ഈ വയറുകളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആക്കണം. ഈ സെൻറ്ററിൽ വരുന്ന ഈ പ്ലാസ്റ്റിക് ഇത് കുറച്ച് വലിച്ച് വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കുക, അത് ആവശ്യമില്ല നമുക്ക്. നമ്മൾ സ്ട്രൈറ്റ് ത്രൂ, ക്രോസ് ഓവർ, റോൾ ഓവർ എന്നൊക്കെ പറഞ്ഞല്ലോ. അല്ലെ ഗ്രിംപിങ്ങിലുള്ള മാറ്റങ്ങൾ നമുക്കിവിടെ നോക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം ഇതിനെ എല്ലാം സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം നമ്മളിതുപോലെ എല്ലാം സെപ്പറേറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടത് ഫസ്റ്റ് ഓറഞ്ച് വൈറ്റ്, പിന്നെ ഓറഞ്ച്, പിന്നെ ഗ്രീൻ വൈറ്റ്, പിന്നെ ബ്ലൂ ആണ് വേണ്ടത്. അപ്പോൾ ബ്ലൂ എടുത്തു, ബ്ലൂ, പിന്നെ ബ്ലൂ വൈറ്റ്, പിന്നെ ഗ്രീന്, പിന്നെ ബ്രൗൺ വൈറ്റ്, ബ്രൗണ്. ഇതാണ് അതിൻ്റെ സ്റ്റാൻഡേർഡ് വരുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കറക്റ്റാക്കാം. ഒന്നുകൂടി ചെക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് കാണാം ഓറഞ്ച് വൈറ്റ്, ഓറഞ്ച്, ഗ്രീൻ വൈറ്റ്, ബ്ലൂ, ബ്ലൂ വൈറ്റ്, ഗ്രീന്, ബ്രൗൺ വൈറ്റ്, ബ്രൗണ്. എന്നിട്ട് RJ45 കണക്ടർ ഉണ്ടല്ലോ, അത് നമ്മൾ എടുത്തിട്ട് നമുക്ക് എത്ര വേണ്ടത് നോക്കാം. ഇതിൻ്റെ ഈ സ്ലീവ് ഇതിനകത്ത് ഇതുവരെ കയറി നിൽക്കണം. അപ്പോൾ അതിനുള്ള ഒരു സ്ഥലം കണ്ടിട്ട് നമ്മൾ ഇതിനെ കട്ട് ചെയ്യാം. ഇവിടെ ഇത്രയും പുഷ് എടുത്തിട്ട് കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഈ പിൻഭാഗം താഴേക്കായിട്ട് ഇതിൻ്റെ ഈ നമ്മളെ ഈ കോപ്പർ കാണുന്ന ഭാഗം മുകളിലേക്കാക്കി പിടിച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് മെല്ലെ കറക്റ്റായിട്ട് വെക്കുക. നമ്മൾ ഈ സൈഡിലൂടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഇത് ഫുള്ളായിട്ട് കയറിയിട്ടുണ്ടോയെന്ന്. ഫുള്ളായിട്ട് കയറുന്നത് വരെ അത് ഫുള്ളായിട്ട് കയറിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇതിനകത്ത് കാണാം, ഇതിനകത്ത് RJ45 കണക്ടർ ക്രിമ്പ് ചെയ്യാനുള്ളത് ഇതിനകത്ത് നമ്മൾ നോക്കാം. ഇതിനകത്തേക്ക് വെച്ചിട്ട് ഓക്കെ, ഇതിനകത്ത് ജസ്റ്റ് പ്രസ് ചെയ്യാം. ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. ഓക്കെ, ഇങ്ങനെയാണ് ക്രിമ്പിങ് ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ തന്നെ മറ്റേ അറ്റവും ചെയ്യണം. രണ്ടറ്റവും ഇതിനെ അടിച്ച് വെച്ചിട്ടുണ്ട്, സെയിം തന്നെ. ഓക്കെ, ഓറഞ്ച് വൈറ്റ്, ഓറഞ്ച്, ഗ്രീൻ വൈറ്റ്, ബ്ലൂ, ബ്ലൂ വൈറ്റ്, ഗ്രീന്, ബ്രൗൺ വൈറ്റ്, ബ്രൗൺ. ഇത് സ്ട്രൈറ്റ് ത്രൂ സ്റ്റാൻഡേർഡിലാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് നമ്മൾ എടുത്തുള്ള ഈ കേബിൾ ചക്രം എടുത്തിട്ട് അതിനകത്ത് ഇതിന് RJ45 RJ11 കാണും. അത് നമ്മൾ ടെലിഫോൺ കേബിളൊക്കെ ചെക്ക് ചെയ്യാനുള്ളതാണ് RJ11. അപ്പോൾ നമ്മൾ RJ45 കണക്ട് ചെയ്തിട്ട് അതുപോലെ ഇവിടെയും കണക്ട് ചെയ്യാം. ഓക്കെ, ഇതിങ്ങനെ സെപ്പറേറ്റ് ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇതിനകത്ത് ഓൺ ചെയ്യാം. അപ്പോൾ നമുക്ക് കാണാം നമ്മൾ ക്രിമ്പ് ചെയ്തെല്ലാം കറക്റ്റായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ഇനി ഓരോന്നും ചെക്ക് ചെയ്യാം, ഓരോ കേബിളും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ടെസ്റ്റ് എന്നുള്ളതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ 1, 4, 5, 6 ഇവിടെ എല്ലാം കറക്റ്റാണ്. അതുപോലെ ഇനി ഇവിടെ നോക്കാം. 1, 2 നമ്മൾ ക്രിമ്പ് ചെയ്തത് കറക്റ്റാണ്. അങ്ങനെയാണ് ഇത് കേബിൾ ചെക്ക് ചെയ്യുന്നത്. ഇത് സ്ട്രൈറ്റ് ത്രൂ ആണ് നമ്മൾ ചെയ്ത്. അതുപോലെ ഇനി ക്രോസ് ഓവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രോസ് ഓവർ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചെറിയൊരു മാറ്റം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ ഇത് ക്രോസ് ഓവറിലൊന്ന് ഗ്രിപ്പ് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ അതിന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിനെല്ലാം സെപ്പറേറ്റ് ആക്കാം. ഈ സെൻറ്ററിൽ വരുന്ന ഈ പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ സെപ്പറേറ്റ് ആക്കാം. ട്വിസ്റ്റ് ചെയ്തിട്ടുള്ള കേബിളുകളൊക്കെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം എല്ലായ്പ്പോഴും ഇതിൻ്റെ ഒരു സൈഡ് സെയിം ആയിരിക്കും. നമ്മൾ കണക്ട് ചെയ്യുന്നത് ഓറഞ്ച് വൈറ്റ്, ഓറഞ്ച്, ഗ്രീൻ വൈറ്റ്, ബ്ലൂ, ബ്ലൂ വൈറ്റ്, ഗ്രീന്, ബ്രൗൺ വൈറ്റ് എന്നുള്ള സ്റ്റാൻഡേർഡ് ആയിരിക്കും. മറ്റേ വശം നമ്മൾ ചെയ്യുന്നത് ക്രോസ് ഓവർ ചെയ്യുന്ന സമയത്ത് ഗ്രീൻ വൈറ്റ് ആണ് ഫസ്റ്റ് വരുന്നത്. ഗ്രീൻ വൈറ്റ്, ഗ്രീന്, ഓറഞ്ച് വൈറ്റ്, ബ്ലൂ, ബ്ലൂ വൈറ്റ്, ഓറഞ്ച്, ബ്രൗൺ വൈറ്റ്, ബ്രൗൺ എന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നോക്കാം.
ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് എടുക്കേണ്ടത് ഗ്രീൻ വൈറ്റ് ആണ്. ഓക്കെ, ഗ്രീൻ വൈറ്റ്, ഗ്രീന്, പിന്നെ ഓറഞ്ച് വൈറ്റ്, ഓക്കെ, പിന്നെ വേണ്ടത് ബ്ലൂ, പിന്നെ ബ്ലൂ വൈറ്റ്, പിന്നെ ഓറഞ്ച്, പിന്നെ ബ്രൗൺ വൈറ്റ്, ബ്രൗൺ. സ്ട്രൈറ്റ് ത്രൂവിൽ നിന്ന് മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രീനും ഓറഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. അത് ചെറിയ മാറ്റമേ ഉള്ളൂ, അത് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ തന്നെ ജസ്റ്റ് നമുക്ക് എത്ര വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇവിടെ കട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ ഓക്കെ ഈ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ക്രോസ് ഓവർ ഗ്രിമ്പിങ് കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കാണാം, ഇവിടെ ആ ഓർഡറിൽ വരുന്നു. ഇവിടെ ആ ചെറിയ മാറ്റം കാണുന്നുണ്ടോ? അവിടെ 1 വരുന്നിടത്ത് 1, 4 ഇങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഗ്രിമ്പിങ് കറക്റ്റാണ്. ആ കളർ കോഡ് എങ്ങനെ വരുന്നത് നമുക്ക് ഇതിൽ നോക്കാം. ഏതാണ് ഇതിനകത്ത് നോക്കി നമുക്ക് അറിയാൻ പറ്റും. സ്ട്രൈറ്റ് ത്രൂ ആണോ, ക്രോസ് ഓവർ ആണോ, റോൾ ഓവർ ആണോ, ഏതാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി വരുന്നത് റോൾ ഓവറാണ്. റോൾ ഓവർ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിത് കട്ട് ചെയ്തതില്ലേ നേരെ ഓപ്പോസിറ്റായിട്ട് വെച്ചാൽ മതി. അതായത് ഓറഞ്ച് വൈറ്റ്, ഓറഞ്ച്, ഗ്രീൻ വൈറ്റ്, ബ്ലൂ, ബ്ലൂ വൈറ്റ്, ഗ്രീന്, ബ്രൗൺ വൈറ്റ് പറഞ്ഞല്ലോ. അത് നേരെ ഫസ്റ്റ് ബ്രൗൺ വൈറ്റ്, ഗ്രീന്, ബ്ലൂ വൈറ്റ്, ബ്ലൂ, ഗ്രീൻ വൈറ്റ്, ഓറഞ്ച്, ഓറഞ്ച് വൈറ്റ് നേരെ ഉൾട്ടായിട്ട് ചെയ്താൽ റോൾ ഓവറായി. അത് വളരെ സിമ്പിളാണ്. ഓക്കെ, നമ്മൾ കൂടുതലായിട്ടും സ്ട്രൈറ്റ് ത്രൂ ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.